ഞാൻ ഫിദ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷ്രിംപ് കേക്ക്സ് ആണ്. അതായത് ചെമ്മീൻ വട എന്നും പറയും. നമ്മൾ ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റുന്ന ചെമ്മീൻ വട. പക്ഷേ ഇത് ചോറിൻ്റെ കൂടെയല്ല, ഇതൊരു സ്പെഷ്യൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു സവർ സോസിൻ്റെ റെസിപ്പി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഷ്രിംപ്സ് ആണ് ആവശ്യം. ഓരോ പീസ് ഷ്രിംപ് എടുത്ത് ഇതുപോലെ തന്നെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ മറക്കരുത്, കാരണം എത്ര ചെറുതായിരിക്കുന്നോ അത്രയും നല്ലപോലെ ഷ്രിംപ് കേക്ക്സ് ഒരുമിച്ചിരിക്കും. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഞാൻ 500 ഗ്രാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷ്രിംപാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കൊരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കണം. അടുത്ത 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്. രണ്ട് ടേബിൾ സ്പൂൺ മയണേസ്, 1/2 കപ്പ് മൊസറല ചീസ്, 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പാഴ്സ്ലി, 1 ടേബിൾ സ്പൂൺ മൈദ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഷ്രിംപ് കേക്ക്സിൻ്റെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓലിവ് ഓയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ചെറിയ പോർഷൻ ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂണോ അല്ല ഉപയോഗിച്ച് ഈക്വലായിട്ടൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു ഐസ്ക്രീം സ്കൂപ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഓരോ സ്കൂപ്പും എടുത്ത് നല്ലപോലെ ഒന്ന് ഐസ്ക്രീം സ്കൂപ്പിൻ്റെ പുറം ഭാഗം വെച്ച് ഒന്ന് ചെറുതായി ഫ്ലാറ്റാക്കി കൊടുക്കണം. എന്നിട്ടിനി ഓരോ സൈഡും 5 മിനിറ്റോളം കുക്ക് ചെയ്യണം. 5 മിനിറ്റ് തന്നെ ആയിരിക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് കുറവോ കൂടുതലോ വേവിച്ചെടുക്കാം. പക്ഷേ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, ഇല്ലെങ്കിൽ പുറം ഭാഗം കരിഞ്ഞുപോകും, പിന്നെ ഉള്ളാണെങ്കിൽ വെന്ത് വരുമില്ല. നിങ്ങൾക്ക് ഒരുപാട് വേവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് അടച്ചു വെച്ചാലും കുഴപ്പമില്ല, അതാകുമ്പോൾ അങ്ങ് കരിഞ്ഞു പോവാതിരിക്കും. രണ്ട് സൈഡും ഫ്ലിപ്പ് ചെയ്ത് കുക്കാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. എന്നിട്ടിവിടെ സവർ സോസ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതില്ലാതെ തന്നെ ഷ്രിംപ് കേക്ക്സ് നല്ലതായിരിക്കും, പക്ഷേ ഇതുണ്ടെങ്കിൽ ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനായിട്ട് ഒരു ബോളിലേക്ക് കുറച്ച് മയണൈസ് എടുക്കണം. ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റും ലെമൺ ജ്യൂസും പിന്നെ ലെമൺ സെസ്റ്റും ഇതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ മിക്സാക്കി നല്ല ക്രീമിയാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സോസ് ഇവിടെ ഷ്രിംപ് കേക്ക്സിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് റെഡിയാണ്. അപ്പോൾ അത്രയുള്ള നമ്മുടെ വീഡിയോ. നല്ല സിമ്പിളായിട്ടുള്ള ഡിന്നർ റെസിപ്പി. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് എല്ലാം ഫീഡ്ബാക്സ് അയക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ലവ് കുക്കിംഗ്. ബൈ ബൈ.